ഇത്തിരി കൊടുക്കടി കൊത്താൻ. ഒരെണ്ണം ഇവിടെ ഇതൊരെണ്ണം ഇവിടെ. ഗൈസ്, ഞങ്ങള് പെരുന്നാളായിട്ട് ഡ്രസ്സൊന്നും എടുക്കണില്ല വേണ്ടി ഇന്നാണ്. പിന്നെ അത്ത പറഞ്ഞു ഒരു പെൺകുട്ടിയല്ലല്ലോ ഡ്രസ്സ് എടുക്കാണ്ടിരിക്കണ്ട, അവളുടെ ബർത്ത്ഡേ ആണ് ജൂലൈ 19. അപ്പോഴും അതാ അപ്പോൾ എടുക്കാം, ഇപ്പൊ പോയി എടുക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ചെക്കനൊക്കെ ടീഷർട്ട് എടുത്തിട്ടുണ്ട്, എന്നാലും ഞാനെടുക്കും. അവൻ വേണ്ട പറയാം, എന്നാലും ഞാനെടുക്കും. അപ്പൊ ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഗൈസ്. എടി തല കെട്ടിയത് നന്നായിട്ടുണ്ട് കേട്ടാ. ദേ മുടി കണ്ട, മുടി വെട്ടണം പറഞ്ഞ് ചീത്ത പറഞ്ഞപ്പോ മുടി വെട്ടാണ്ടിട്ടിരിക്കാൻ അവള്. കുറച്ച് മുടിയുള്ളൂ ആകെ. നീ എന്താ മാറിപ്പോയി നിക്കണേ? നീ ചീത്ത പറഞ്ഞ മിന്നോ? ദേ ഇത് കണ്ടു നിക്കുന്നത്. എവിടെ നോക്ക് മിന്നോ പറയും. എന്താണ് ദൈവം വന്ന പോലെ നിൽക്കുന്നത്? ഇവിടെ വേടാ. ഞങ്ങളുടെ അവിടെ കൊടുങ്ങല്ലൂർ അമ്മ പറയുന്ന ഒരു അമ്മേന്റെ ഉണ്ടാണ്ടിരിക്കുന്നതാണ് അവനൊരേറ്റ വേറെ അന്ന പോലെ നോക്കപ്പം പറയുന്നു വിറയ്ക്കുന്നു. ഇതാ കൊടുങ്ങല്ലൂർക്ക് പോണ ആൾക്കാർ ഞങ്ങളുടെ അവിടെ എല്ലാ വർഷവും വരും. ആ തെറി വരുന്നതിലേ അത് കുറേ തെണ്ടികൾ അങ്ങനെയാണ്. പിന്നെ അന്നേ ദിവസം ആരും ഒന്നും പ്രതികരിക്കില്ല എന്നുള്ള ധൈര്യമാണ്, അല്ലെങ്കിൽ ചെറിയ അടിച്ചു പൊട്ടിക്കില്ലേ. അതാണ് മിന്നു. ഇപ്പൊന്നും അതിനൊന്നും ഇതില്ല. അപ്പോ ആ കൊടുക്ക തന്നെ ചിറിയിട്ട് അപ്പൊ ശരിയായിക്കോളും. മതി മതി. ആന്റിനെ കൂട്ടിലാക്കണ്ട. കൂട്ടിലാക്കാൻ പോവാണ് മിന്ന്. അതിന്റെ സങ്കടമാണ്. ആ വാടിപ്പെണ്ണേ വണ്ടി നിൽക്കുന്നു. നല്ല മഴയാണ് ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. കൂട്ടിലാക്കിയ കുഞ്ഞാവനെ കൂട്ടിലാക്കി. അവനെവിടെ? കണ്ട ഹച്ചിന്റെ പരസ്യമാണ്. തുമ്മൽ ഏതെങ്കിലും പോയാൽ മതി, ഡസ്റ്റ് അലർജി. ഇപ്പൊ ഉണ്ടാകുന്ന മക്കൾക്കൊക്കെ തന്നെ. മീൻകാരൻ വന്നു അല്ലേ. വേണ്ട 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 പറഞ്ഞാലും ആ ഇതവർക്ക് കൊടുത്തുകൂടി, പഞ്ചായത്തുകാർക്ക്. വേസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട്. ഹക്കീമണ്ണ വേസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട്, ഒന്ന് കൊടുത്തുകൂടി അവർക്ക് കുറച്ച്. ഞങ്ങൾ നെന്മാറ പോണു. പെരുന്നാളായിട്ട് മോൾക്ക് ഇനി ഡ്രസ്സ് എടുക്കാതിരിക്കണ്ട പറഞ്ഞിട്ട് അവൾക്ക് മാത്രം എടുക്കാൻ വേണ്ടി പോണു. മാപ്പിളമാരുടെ ഇടയിൽ പോയി പെട്ടല്ലോ അല്ലേ പൊതുനഗരത്ത് സാറ്. ഇന്ന് നെന്മാറയിലാണ് പെരുന്നാളായിട്ട് ഞങ്ങള് മില്ലിന് മാത്രം എടുക്കണുള്ളൂ. കല്യാണിൽ പോവാന്ന് വിചാരിച്ചു. കല്യാണിൽ പോണെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് എടുക്കണം, അതിന്റെ ആവശ്യമില്ല. ഈ ഇടയ്ക്ക് ഒരു കല്യാണം 2 കല്യാണമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എടുത്തു. അപ്പൊ പെരുന്നാളായിട്ട് ഒരു ജോഡി ഡ്രസ്സെങ്കിലും എടുത്തു കൊടുക്കുക പറഞ്ഞിട്ട് അത്ത. പാടങ്ങൾ കണ്ടോ പാലക്കാട്. ഞാറിനിടുന്ന പാടങ്ങളാണ് കേട്ടോ ഗൈസ്. എപ്പോഴും വിചാരിക്കും ഇവിടെ എത്തുമ്പോ ആ പൂക്കൾ എടുക്കാന്ന്. ഇന്ന് പൂക്കൾ കുറവാണ്. സമയത്തൊന്നും ഇൻഡിക്കേറ്റർ ഇട്ടൂടെ? അങ്ങനെ എടുത്തു നിർത്തിയിട്ട് വണ്ടി എടുക്കണം. വണ്ടി പുറത്ത് കൊണ്ടുണ്ട്. നെന്മാറയിൽ ഡ്രസ്സ് എടുക്കൽ ക്യാൻസൽ ചെയ്തു ഗൈസ്. ഫ്രണ്ട്സിക്ക് തന്നെ പോവാണ്. ഫ്രണ്ട്സിന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്, പെരുന്നാളായിട്ട് ഓഫർ ഉണ്ട് പറഞ്ഞത്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയില്. പിന്നെ നെന്മാറ എത്തിയപ്പോ ഒരു മനസ്സിനൊരു ചാഞ്ചാട്ടം. നെന്മാറത്തെ ഡ്രസ്സ് അവൾക്ക് പറ്റില്ല അത്രേ. എന്നാ പിന്നെ ശരി എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിലേക്ക് തന്നെ പോവാണ്. വെള്ളം എന്റെ മുഖത്താറ് കൊണ്ട് കാണിക്കുന്നു. കുളം നിറഞ്ഞു നിൽക്കണ്ട. വാ എന്താ രസല്ലേ, നന്നായിട്ടുണ്ട്. മീൻ വളർത്തുന്ന കുളമാണത്. ഇതാണ് ആലത്തൂര് സ്വാതി ജംഗ്ഷൻ ഹൈവേ ടച്ച്. നമ്മുടെ സമയമായിട്ടില്ല കേട്ടോ, 66 നിൽക്കുന്നു. മിന്നു മഴയില്ല കേട്ടാ, സമാധാനം. വേളാങ്കണ്ണിക്ക് പോണ ആ ബസ് വേളാങ്കണ്ണിക്ക് പോണാണ്. ഫ്രണ്ട്സ് ആലത്തൂർ ജംഗ്ഷനിൽ, ആലത്തൂർ പോലീസ് സ്റ്റേഷൻ.
പാലത്തൂർ ജംഗ്ഷൻ എത്തിയിട്ടാ. ഇതാണ് ട്രെൻഡ്സിൻ്റെ ഫ്രണ്ടിൽ സ്ഥലം ഉണ്ടോ നോക്കി വണ്ടി നിർത്താൻ ഇല്ലേ? എടാ എന്ത് ചെയ്യും, കാർ നിർത്താൻ എവിടെയും സ്ഥലമില്ല. ലാസ്റ്റ് ഞങ്ങൾ കോടതിൻ്റെ ഉള്ളിൽ കൊണ്ട് നിർത്തി. ഇവിടെ ആകുമ്പോൾ സെക്കൻഡ് സാറ്റർഡേ അല്ലേ, ആരും ഇല്ലല്ലോ. ഇവിടെ നിർത്തിക്കോ. ബസ്സുകാർ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും, പാർക്കിംഗ് സൗകര്യം ഞങ്ങൾ റെഡിയാക്കി തരാമെന്ന്. എടി പെണ്ണെ വണ്ടി 2 ഭാഗത്തേക്ക് നോക്കിക്കോ, തലമുണ്ടയ്ക്ക് തരും, ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കി വണ്ടി ഓടിച്ച്. ബസ് വരുന്നുണ്ട്, ബസ്സുകാരനെ ഏറ്റിട്ടു. 1 ഇഞ്ച് സ്ഥലം ഇല്ല അവിടെ. അതാണ് ആദ്യത്തെ ഒരു മെയിൻ പ്രശ്നം. ഓ പേടിയാവണം ബൈക്ക് കൊണ്ട് വരാറുള്ള കാർ. അങ്ങനെ മഴ ഒടുക്കത്തെ മഴയും. അപ്പൊ എങ്ങനെയൊക്കെയോ കേറ്റില്ലേ, ചെറിയൊരു ഗ്യാപ്പ്. ഗൈസ് അപ്പോൾ നമ്മൾ ട്രെൻഡ്സിലെത്തി കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി. അവിടെ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷേ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെരുന്നാളിന് മാത്രമായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ജൂലൈ 19 എൻ്റെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഡ്രസ്സ് വേണം. അപ്പോൾ പിന്നെ നമ്മൾ നോക്കി, കുറേ എണ്ണം അവിടെ ഓഫർ നമുക്ക് 3499 വാങ്ങിക്കുമ്പോൾ അതേ എമൗണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓഫർ ഉണ്ട്. പക്ഷേ അത് എല്ലാ ഡ്രസ്സിനും അപ്ലിക്കബിൾ അല്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് കുറേ എണ്ണത്തിന് അത് അപ്ലിക്കബിൾ അല്ല. അതൊരു ടാസ്ക് ആയിരുന്നു. പിന്നെ അവിടുത്തെ ഇഷ്ടംപോലെ പൊടി അടിച്ചിട്ട് അതിലേറെ. അപ്പോൾ ഇങ്ങനെ കുറേ എണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് ഞാൻ ട്രയൽ ചെയ്ത് നോക്കി, അങ്ങനെ കുറച്ചെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ. അപ്പോൾ അവിടെ ഞാൻ മെയിനായിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യാൻ കാരണം മ്യൂസിക് ഓണാണ്, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ ഡ്രസ്സ് കണ്ടോ, ഇത് ഇപ്പോഴത്തെ ഒരു മോഡലാണ്, ഒരു അനാർക്കലി ആണോ, അതായത് കട്ടിങ് ഇല്ലാതെ അംബ്രല ഒരു ഷേപ്പിൽ വരുന്ന ടോപ്പും അതുപോലെ തന്നെ ആംഗിളിൽ വരുന്ന പാൻറ്റുമാണ്. പിന്നെ ഇത് നോർമൽ ഒരു ടോപ്പ്, അംബ്രല ഒരു ടോപ്പ്, അത് ഒരെണ്ണം എടുത്തു. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല രസമുള്ള ഒരു ഇതാണ്. ഇത് 2000 rupees സംതിങ് ആണ്. അതിനും നമ്മളിട്ട് അപ്പോഴേ ഇട്ട യെല്ലോയ്ക്ക് 1200 സംതിങ് ആണ്. പിന്നെ അതിന് മുന്നേ എടുത്ത് 1499 സംതിങ് ആണ്. നല്ല റേറ്റൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് ട്രെൻഡ്സിൽ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും അവിടെ തന്നെ പോകുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെൻഡ്സിലെ തുണി നമ്മൾ എവിടെ ഇട്ടിട്ട് പോയാലും അറിയും ഇത് ട്രെൻഡ്സിലാണ് അല്ലേ എന്ന് നമ്മൾ ചോദിക്കും. കാരണം അവിടെ ഒരു ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും അത് ട്രെൻഡ്സിലെയാണ്. അവരുടേതായിട്ടുള്ളൊരു തരം മെറ്റീരിയൽ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊന്നും ട്രയൽ ചെയ്ത് നോക്കിട്ടോ ഗൈസ്. പിന്നെ ഞങ്ങളിതേ പെരുന്നാളായിട്ട് കുക്കൂന് അതുപോലെ തന്നെ അത്തയ്ക്ക് പിന്നെ അമ്മയ്ക്ക് ഇവിടെ ഡ്രസ്സുകളില്ല. കാരണം ഇവിടെ മാക്സി ഏത് ട്രെൻഡ്സിൽ മാക്സി കിട്ടലില്ല. ഇവിടെ മാക്സി ഉണ്ടായിരുന്നു, ഒരു 3 മാക്സി ഉണ്ടായിരുന്നുള്ളൂ. അത് സ്ലീവ് ഇല്ലാത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ സാരി അവൈലബിൾ അല്ല ഇവിടെ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. പിന്നെ അമ്മ തുണി എടുത്തിട്ട് പിന്നെ അടിക്കലാണ് ചെയ്യൽ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അമ്മയ്ക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അതാണ് അമ്മ ഇടുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടമായി. പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഭയങ്കര ഓപ്പണായി കിടക്കുന്ന ഒരു ടൈപ്പാണ്. അവിടെ ഒരു ജോയിൻ്റ് ഒന്നും ഇല്ല. അതുപോലെ തന്നെ ഫ്രണ്ട് വളരെ ലൂസായി കിടക്കുക. അതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തില്ല കണ്ടോ. പിന്നെ ഈ ഒരു ടോപ്പ് ഇതും ഞാൻ എടുത്തില്ല, കാരണം ഭയങ്കര കുത്തലുള്ളിൽ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ടോപ്പ്. എനിക്ക് കളറൊക്കെ ഇഷ്ടമായി. പക്ഷേ നല്ല കുത്തലായിരുന്നു ഉള്ളിൽ, നല്ല അതിൻ്റെ സംഭവങ്ങളൊക്കെ കുത്തലായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങിയായിട്ടോ. വീട്ടിലേക്ക് ഇറങ്ങാൻ നേരത്താണ് നമുക്ക് വിശക്കാൻ തുടങ്ങി. നല്ല വിശപ്പായിരുന്നു. ഒരു 2 മണി 3 മണിയൊക്കെ ആയിട്ടോ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. നമ്മൾ വരാനും ലേറ്റായി. നമ്മൾ വരുമ്പോഴും 12 മണി സംതിങ് ആയി. കാറൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു ഡ്രസ്സൊക്കെ. അപ്പോൾ കണ്ടോ പോലത്തെ ഒരു ട്രെൻഡ്സാണ്. നമുക്ക് പോവാം. എത്ര ആൾക്കാർ വരുന്നു. തിരക്കിൻ്റെ ഇടയിൽ കാർ ഇവിടെ നിർത്തണ്ടാവട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ പോയിട്ട് ബിരിയാണി കഴിച്ചിട്ട് വരാം. ഇനി നാളെയല്ലേ ബിരിയാണി കഴിക്കാൻ പറ്റുള്ളൂ. അതിൽ നമുക്കൊരു ചിന്ന ബ്രേക്ക്. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കൂടെ പൊടി ഡ്രസ്സിൽ അങ്ങനെ പൊടി. അപ്പോൾ അടിപൊളിയായിട്ട് അലർജി അങ്ങോട്ട് അടിച്ചു. പിന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ
ഞങ്ങള് ബിരിയാണി മേടിച്ചു അവിടുന്ന്. പിന്നെ ചോറൊക്കെ ഇരുന്ന് ഉണ്ണാൻ സമയം 4 മണിയാകാറായില്ലേ. അപ്പോൾ എന്തായാലും ബിരിയാണി തന്നെ അവിടെ വിചാരിച്ച് വാങ്ങിച്ചു. എന്നിട്ട് ഇതേ വണ്ടിയിൽ വെച്ചു. എവിടെയെങ്കിലും ഒഴിഞ്ഞൊരു സ്ഥലം നോക്കിയിട്ട് പോയി കഴിക്കാൻ വിചാരിച്ചു. സിഗ്നലിൽ ഇരുന്ന് കഴിക്കൂ പോ. പോണ്ടെന്താ, ഞങ്ങളും പോട്ടെ അല്ലേ. ഫസ്റ്റ് സിഗ്നലിൽ ഫസ്റ്റ് പോയി പെട്ട എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് ആരെങ്കിലും ബാക്കില് എപ്പോഴാ പോണ്ടെന്ന് അറിയില്ല. എനിക്ക് കാതില് പോയില്ലേ. എത്ര രൂപന്റെയാണത്? തിരുവല്ല പോയല്ലോ. അപ്പൊ കുഴപ്പമില്ല, തിരുവല്ല പോയാ മതി കേട്ടോ. തിരുവല്ല പോയല്ലോ. തിരുവല്ലത്തിന്റെ സ്പെഷ്യാലിറ്റി എന്തായിരുന്നു? അയ്യോ വിശന്നിട്ട് പരവേശായി. എങ്ങനെയുണ്ട് ബിരിയാണി? കൊള്ളാം. നല്ല ബിരിയാണി അല്ലേ? വീട്ടിൽ പോയി കഴിച്ചാൽ മതിയാ. ഇത്തിരി കഴിച്ച് വെള്ളം കുടിക്കൂ, എന്നിട്ട് ബാക്കി വീട്ടിൽ പോയി കഴിക്കാം അല്ലേ. അപ്പൊ സമാധാനത്തിൽ കഴിക്കാലോ. ബാ തരാട്ടാ. ഇറച്ചിന്റെ പീസ് ഇട്ട് കൊടുക്ക്. കൊണ്ടാ നീ കഴിക്കണ്ട. അവന് കൊടുക്കത്തിരി. വാടാ എന്നാ കഴിച്ചോട്ടാ. ഗൈസ് ദേ ഞാൻ കഴിച്ചു കഴിഞ്ഞു. കൊടുക്കട്ടെ. അവന്റെ വയറ് നിറഞ്ഞു, നമ്മുടെ വയറ് നിറഞ്ഞു. അതെ, അവന്റെ യോഗം നോക്കിയേ. എന്താ വണ്ടി നിർത്തിട്ട് ഇവിടെ വേണ്ട എന്നാ അന്വേഷിക്കാൻ വന്നാണാവും. ഓവർ എരിവില്ലേ, മണം ഗുണമൊന്നുമില്ല. സമയം വൈകിട്ട് തല്ലിട്ട് കഴിക്കാം. എനിക്ക് വയറ് നിറഞ്ഞില്ലേ? നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മണമൊന്നുമില്ല. അതിനിപ്പോ എനിക്ക് ജലദോഷം വിട്ടാണോ അതായിരിക്കും. ഇവിടെയാണെങ്കിൽ അച്ചാറാണ് പോയി കഴിക്കാൻ ഒരു പൂതി. ഒരു വൈ വേണ്ട വേണ്ട, അല്ലെങ്കിൽ ഞാൻ തമ്മത്തിന് ഇറച്ചി വേണോ? തിരി മതി മതി, ഞാൻ കഴിച്ചാൽ എനിക്ക് വേണ്ട. നിന്റെ കാല് ഞാൻ നായിക്കിട്ട് കൊടുത്തില്ല. പിന്നെ അത് ഞാൻ ഇറച്ചി എടുത്തിട്ടാണ്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. മക്കളങ്ങനെ വേണ്ട വേണ്ട പറയുമ്പോൾ തൊള്ളയിൽ തൂക്കിച്ചാണ് ഇത്രത്തോളം വലുതാക്കി. അതെ, വേണ്ട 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 പറയുമ്പോൾ തൊള്ളയിൽ തൂക്കിച്ചാണ് ഇത്രത്തോളം വലുതാക്കി. ഇനി വേണ്ട പറഞ്ഞത് എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തൊള്ളയിൽ തൂക്കാൻ വന്നിട്ടില്ല. അവൻ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണോണ്ടാണല്ലേ നിങ്ങൾക്ക് ചോറ് ഇല്ലാത്തത്. അവനെന്നാലും ലക്കായി. ശ്വാസം കിട്ടും. ഓടിയാ. ഓക്കെ, ബൈ ബൈ ഗൈസ്. ശരിട്ടാ. മാർ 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 കഴിഞ്ഞു ഭക്ഷണം. ശരിട്ടാ. അവിടെ നിന്നാ. ഇതെന്തത് അഫീസ് ഹോസ്പിറ്റലിലായിരുന്നു അത്രയും വലിയൊരു ബില്ല് വന്നത്. എടുക്കടി എന്റെ മോനെ. മക്കളെണീറ്റാ. ഗായ്സ്, അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നാളെ കാണാം. നാളെ നമ്മൾ നല്ലൊരു പെരുന്നാൾ വ്ളോഗായിട്ട് വരുന്നതാണ്. എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, താങ്ക് യു, ബൈ.